ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു നാടൻ മീൻ പീരയാണ്. അതിനായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കൊഴുവയാണ്. അത് നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10 കൊച്ചുള്ളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി അതും ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് അളവിൽ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, പിന്നെ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വേപ്പില. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ മീൻ പീരയ്ക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസുകൾ. ഇനി നമ്മൾ മീൻ പീര റെഡിയാക്കാൻ പോകുന്ന പാനോ ചട്ടിയോ എടുത്തിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഇൻഗ്രീഡിയൻസുകളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇതേ നമ്മളിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഴുവ അല്ലെങ്കിൽ നത്തോലിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. ചില സ്ഥലത്ത് കൊഴുവ, ചില സ്ഥലത്ത് ചൂട, പിന്നെ നത്തോലി, അങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ മീൻ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പതിയെ ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ റെഡിയാക്കിയ അരപ്പും നമ്മുടെ മീനും എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഒന്നെങ്കിൽ നമ്മളുടെ ആ മീൻ പീര നമ്മൾ ആ റെഡിയാക്കിയതിൻ്റെ ഒപ്പത്തിന്, ആ മീനിൻ്റെ ഒപ്പത്തിനാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും കൂടുതലായിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഒന്നെങ്കിൽ ആ ഒരു ലെവല് ഒപ്പത്തിന്, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ വെള്ളം ആകാൻ പാടുള്ളൂ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മുടെ മീനൊക്കെ ഒരുപാട് വെന്തങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു ലെവലിലാണ് ഇവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഒപ്പത്തിന് ലെവലിൽ നിന്ന് ആക്കി വെച്ചിട്ട് നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു മൂടി കൊണ്ട് അടച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു സ്പൂൺ വെച്ച് നമുക്കിത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീനൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാണല്ലോ ഒന്ന് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ അടിയിലൊന്നും പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് സ്പൂൺ വെച്ച് ഇതുപോലൊന്ന് പതിയെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് വീണ്ടും ഒന്ന് പതിയെ സ്പൂൺ വെച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മീൻ പീരയുടെ അടി ചിലപ്പം പിടിക്കാൻ ചാൻസ് ഉണ്ടാവും. അതിനുശേഷം വീണ്ടും നമുക്കിതുപോലെ അടച്ചു വെച്ചിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ നാടൻ മീൻ പീര ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ മീൻ പീര ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ചെറിയ മീനും, അത് ആറ്റിലെ ആണെങ്കിലും കടലിലെ ആണെങ്കിലും നമ്മുടെ ഏത് ചെറിയ മീനും ഇതുപോലെ വറ്റിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ടോട്ടൽ ഒരു 15 മിനിറ്റാണ് നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് എടുത്ത സമയം. ആദ്യത്തെ 5 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. പിന്നത്തെ 10 മിനിറ്റ് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മളൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു മീൻ പീരയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ തന്നെ നമ്മുടെ ജമ്മൂസ് കിച്ചൺ എന്ന് പറയുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.